LIC Kerala Kids നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. There's LIC. Zindagi ke saath bhi, zindagi ke baad bhi. In association with Snowstorm, Kerala's only snow park. Adiripilli ku ponnalo snow il kalikkam. നമസ്കാരം. മറുനാടൻ മലയാളികളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന കേരള കൈറ്റ്സിന്റെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചു മഹാനഗരത്തിലെ മലയാളികൾ. ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഈസ്റ്റ് കല്യാണിൽ സംഘടിപ്പിച്ച പൊങ്കാല മഹോത്സവ കാഴ്ചകളാണ് കേരള കൈറ്റ്സിൽ ഇന്ന് ആദ്യം. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച് മഹാനഗരം. തിളച്ചുതോവിയ പൊങ്കാലക്കലങ്ങളിൽ വരാനിരിക്കുന്ന അഭിവൃദ്ധി ദർശിച്ച നിർവൃതിയിൽ ഭക്തരും. കേരളത്തിലെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല ഉത്സവം നടക്കുമ്പോൾ തന്നെ മുംബൈയിലും മലയാളികളുടെ ക്ഷേത്രങ്ങളും സംഘടനകളും വിവിധ ഇടങ്ങളിൽ പൊങ്കാല അർപ്പിക്കാൻ അവസരമൊരുക്കിയിരുന്നു. ഈസ്റ്റ് കല്യാണിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പൊങ്കാല മഹോത്സവത്തിൽ നിരവധി സ്ത്രീഭക്തർ പങ്കെടുത്തു. രാവിലെ 10:15 പണ്ടാര അടുപ്പിൽ അഗ്നി ജ്വലിച്ചും നൂറുകണക്കിന് പൊങ്കാല അടുപ്പുകളിലേക്കും പകർന്നും നാടിൻ്റെ പൈതൃകവും മറുനാട്ടിലേക്ക് ആവാഹിക്കുന്നതായിരുന്നു ചടങ്ങുകൾ. പൊങ്കാല സമർപ്പണത്തിന് ശേഷം നിവേദ്യം കഴിച്ചു മടക്കം. പനവേൽ ഹിന്ദു സേവാ സമിതി, അയ്യപ്പ സേവാ സംഘം, മീരാ ഗൗട്ടൻ അയ്യപ്പ സേവാ സമിതി, SNDP അംബർനാഥ് ശാഖ, ഐരോളി അയ്യപ്പ ക്ഷേത്രം, കൽവ ശ്രീവിഷ്ണു മഹേശ്വര ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളും സംഘടനകളും വിവിധ ഇടങ്ങളിലായി പൊങ്കാലയ്ക്ക് നേതൃത്വം നൽകി. കേരളത്തിൻ്റെ പുതുചരണങ്ങൾ മറുനാട്ടിൽ എത്തിക്കുന്നതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച മറുഡോണ നാടകം പ്രമേയം കൊണ്ടും വ്യത്യസ്തത കൊണ്ടും മുംബൈ മലയാളികൾക്ക് ആസ്വാദ്യമായി. അരുൺലാൽ സംവിധാനം നിർവഹിച്ച മറഡോണ എന്ന കുട്ടികളുടെ നാടകം മുംബൈയിൽ പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയാണ്. നാടകം അതിൻ്റെ രാഷ്ട്രീയം കൊണ്ടും വിപണിക്കെതിരായ പ്രതിരോധം കൊണ്ടും സംവാദത്തിൻ്റെ പുതിയ മുഖങ്ങൾ തുറക്കുകയായിരുന്നു. നാടകത്തിനെ ആസ്വദിക്കുന്നത് അവരുടെ ആസ്വാദന രീതി എന്താണെന്നുള്ളതൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇതിൽ നിന്ന് ഒരു സപ്പോർട്ട് കിട്ടുമ്പോഴാണ് അവർക്ക് കളിക്കാൻ. അപ്പോൾ ഞങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് അവർ വേണ്ട സമയത്ത് കൈയടിക്കുന്നു, റിയാക്ട് ചെയ്യുന്നു. അതുകൊണ്ട് അത് നാടകം നല്ല സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതാണ് ഇതിനെക്കുറിച്ചുള്ള. ഇക്കഴിഞ്ഞ ദിവസം മുംബൈയിലെ ദോംബിവലിയിൽ പ്രദർശിപ്പിച്ച മറഡോണ എന്ന നാടകം ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞ ആസ്വാദനമാണ് മുംബൈയിലെ മലയാളികൾക്ക് സമ്മാനിച്ചത്. ഫുട്ബോൾ തന്നെ ഒരു എനർജറ്റിക് ഗെയിമാണ്. നമ്മുടെ ബാക്കി ഗെയിമിനെ പറ്റി പോലല്ല ഫുട്ബോൾ. ഈ ഡ്രാമയ്ക്കകത്ത് മൊത്തമായിട്ട് നമ്മൾ കണ്ടത് അവരുടെ എനർജി, ഫുട്ബോളിനകത്തുള്ള വേണ്ട എനർജി മൊത്തമായിട്ട് കുട്ടികൾ യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് അതിൻ്റെ ബോൾ പോകുന്നതും കൊച്ചുങ്ങളുടെ ഷോ മോഷൻ കാണിക്കുന്ന സ്ലോ മോഷൻ കാണിക്കുന്നതും പിന്നെ അവരുടെ ഓരോ ടെക്നിക്. ഫുട്ബോളർ ആസ് എ ഫുട്ബോളർ ഞാൻ വാച്ച് ചെയ്തത് വളരെ ഗംഭീരമായിട്ട് അവർ അവതരിപ്പിച്ചു. ഞാൻ കരഞ്ഞു പോയിരുന്നത് എന്താണോ, ഒരു
ഫുട്ബോളറിൻ്റെ സ്ട്രഗിൾ ലൈഫിനകത്തോട്ട്, അത് ഓരോ കുട്ടികളും അനുഭവിക്കുന്നതാണ്. ഫുട്ബോളിന് കൂടുതൽ ഫണ്ട്സും കാര്യങ്ങളും ഒന്നും ഇല്ല. കേരള സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഈ നാടകം നിരവധി പുനർചിന്തകളും സമ്മാനിക്കുന്നു. കേരളത്തിൻ്റെ പുതുചലനങ്ങളെ മറുനാട്ടിലെത്തിക്കാൻ കഴിയാതെ ആ ലോകത്തെ കൊട്ടിയടയ്ക്കുന്നതും വലിയ കുറ്റം തന്നെയാണ്. ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവത്തെ പ്രതിരോധിക്കാൻ ഇത്തരം ചെറുനാടകങ്ങൾക്ക് കഴിയും. ഇതിനായി മുംബൈയിൽ മലയാളി സമാജങ്ങൾ മുൻകൈയെടുക്കണം. ചെറുനാടക സംഘങ്ങളുടെ സജീവ സാന്നിധ്യം നാടകരംഗത്ത് വലിയ കുതിപ്പുകൾ സൃഷ്ടിക്കുമെന്ന് മറഡോണ എന്ന നാടകത്തിന് ശേഷം മുംബൈ മലയാളികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഖാർഗറിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച പരിപാടികളുടെ വിശേഷങ്ങൾ അറിയാം. മലയാളി വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ചിത്രകലാ പരിശീലന കളരി സംഘടിപ്പിച്ചു. ഖാർഗർ മലയാളി വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ജോയ് ഓഫ് കളേഴ്സ് എന്ന പേരിൽ ചിത്രകലാ പരിശീലന കളരി സംഘടിപ്പിച്ചു. ശില്പ് ചൗക്കിന് സമീപത്തുള്ള സിഡ്കോ ഗാർഡനിൽ നടന്ന കളരിയിൽ 65 പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ചടങ്ങിൽ പരീക്ഷയെ ഭയമില്ലാതെ നേരിടാം എന്ന വിഷയത്തിൽ വിദു ശർമ്മ ക്ലാസ് എടുത്തു. ഭാവി കാര്യങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മ സ്ത്രീകളുടെ ഉന്നമനത്തിനും മുതിർന്ന പൗരന്മാരുടെ സുരക്ഷിതത്വത്തിനും കുട്ടികളുടെ കരിയർ ഗൈഡൻസിനും വേണ്ടി. കേരള കൈറ്റ്സിൽ ഇനിയൊരു ഇടവേള.